മ്യാൻമറിൽ മരണസംഖ്യ ഏറുമെന്ന് സൈനിക സർക്കാരിന്റെ തലവൻ സീനിയർ ജനറൽ മിൻ ആങ് ഹെലയിങ് ടെലിവിഷനിൽ അറിയിച്ചു. മൊത്തം മരണസംഖ്യ 10,000-നും 1,00,000-നും ഇടയിലാകുമെന്നാണ് US ജിയോളജിക്കൽ സർവേ പേജ് ഓഫ് ഫോക്കാസ്റ്റ് പറയുന്നത്. അതേസമയം ഭൂചലനമുണ്ടായ മ്യാൻമറിലേക്ക് സഹായം എത്തിക്കാൻ ഇന്ത്യ ഒരുങ്ങി. ശനിയാഴ്ചയോടെ ഒരു സൈനിക ഗതാഗത വിമാനത്തിൽ ഏകദേശം 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ മ്യാൻമറിലേക്ക് അയക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യൻ വ്യോമസേന സ്റ്റേഷനിൽ നിന്നും ഇന്ത്യൻ വ്യോമസേനയുടെ C-130J വിമാനമാണ് ഇതിന് അയക്കുന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, അവശ്യമരുന്നുകൾ തുടങ്ങിയ സാധനങ്ങളാണ് അയക്കുക. തായ്ലൻഡിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ നേരത്തെ തുറന്നിരുന്നു. തായ്ലൻഡിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ +66 6188 19218 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും എംബസി അറിയിച്ചു. ബാങ്കോക്ക് എംബസിയിലെയും ചിയാങ്മയിലെയും ഇന്ത്യൻ കൗൺസിലേറ്റിലെയും ജീവനക്കാർ സുരക്ഷിതരാണെന്നും എംബസി എക്സിൽ പോസ്റ്റ് ചെയ്ത അറിയിപ്പിൽ പറയുന്നു.